JKR അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം LD ടൈപ്പിസ്റ്റ്, ക്ലർക്ക് ടൈപ്പിസ്റ്റ്, ടൈപ്പിസ്റ്റ് ക്രെഡിറ്റ്, കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, സ്റ്റെനോഗ്രാഫർ, ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ, കമ്പ്യൂട്ടർ അസിസ്റ്റന്റ്, ഓഫീസ് അസിസ്റ്റന്റ് തുടങ്ങിയ തസ്തികകളിലേക്ക് എല്ലാം നടക്കുന്ന പരീക്ഷകളുടെ ഏറ്റവും പുതിയ സിലബസ് അനുസരിച്ചുള്ള ക്രാഷ് ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ക്ലാസ് പോലും മിസ്സാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ബട്ടനെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാകുകയുള്ളൂ. ഇന്ന് നമുക്ക് മെയിൻ എക്സാം സ്പെഷ്യൽ ക്രാഷ് ക്ലാസ്സിൽ ഇന്ന് നമുക്ക് പഠിക്കാനുള്ള ടൈപ്പ് റൈറ്റർ ആണ്. ടൈപ്പ് റൈറ്ററിന്റെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ് ക്ലാസ് തയ്യാറാക്കിയിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ ആവർത്തിച്ച് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. How many types of keyboards are in typewriters? How many types of keyboards are in typewriters? അതായത് ടൈപ്പ് റൈറ്ററുകളിൽ എത്ര തരം കീബോർഡുകൾ ഉണ്ട്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ 1, ഓപ്ഷൻ ബി 2, ഓപ്ഷൻ സി 3, ഓപ്ഷൻ ഡി 4. How many types of keyboards are in typewriters? ഓപ്ഷൻ സി ആണ് ആൻസർ 3. അടുത്ത ക്വസ്റ്റ്യൻ. What is the size of a draft type carriage of typewriter? What is the size of draft type carriage of typewriter? അതായത് ഈ ടൈപ്പ് റൈറ്ററിന്റെ ഡ്രാഫ്റ്റ് ടൈപ്പ് കാരേജ് എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ വലിപ്പം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ 80, ഓപ്ഷൻ ബി 110, ഓപ്ഷൻ സി 140, ഓപ്ഷൻ ഡി 180. വാട്ട് ഈസ് ദ സൈസ് ഓഫ് ഡ്രാഫ്റ്റ് ടൈപ്പ് കാരേജ് ഓഫ് ടൈപ്പ് റൈറ്റർ? ഓപ്ഷൻ ബി ആണ് ആൻസർ 110. അടുത്ത ക്വസ്റ്റ്യൻ. What are the guide keys in English typewriter? What are the guide keys in English typewriter? അതായത് ഈ ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്ററിലെ ഗൈഡ് കീകൾ എന്തൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ASDF സ്പേസ് LKJ, ASDF സെമിക്കോളം LKJ. ഓപ്ഷൻ ബി N, ഓപ്ഷൻ സി S സെമിക്കോളം, ഓപ്ഷൻ ഡി A സെമിക്കോളം. വാട്ട് ആർ ദ ഗൈഡ് കീസ് ഇൻ ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റർ? ഓപ്ഷൻ ഡി ആണ് ആൻസർ A സെമിക്കോളം. അടുത്ത ക്വസ്റ്റ്യൻ. One of the following is not a method for bringing carriage into left side. One of the following is not a method for bringing carriage into left side. അതായത് ഈ ഇടതുവശത്തേക്ക് വണ്ടി എന്ന് പറഞ്ഞ കാരിയേജ് കൊണ്ടുവരുന്നതിനുള്ള ഒരു രീതി അല്ല ഇനി പറയുന്നവയിൽ ഒന്ന്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ പ്രസ് ബാക്ക് സ്പേസർ, ഓപ്ഷൻ ബി പ്രസ് ടാബുലേറ്റർ കീ, ഓപ്ഷൻ സി പ്രസ് ടാബുലേറ്റർ ബാർ, ഓപ്ഷൻ ഡി പ്രസ് സ്പേസ് ബാർ. വൺ ഓഫ് ദ ഫോളോയിങ് ഇസ് നോട്ട് എ മെത്തേഡ് ഫോർ ബ്രിങ്ങിങ് കാരേജ് ഇൻ ടു ലെഫ്റ്റ് സൈഡ്. ഓപ്ഷൻ എ ആണ് ആൻസർ പ്രസ് ബാക്ക് സ്പേസർ. അടുത്ത ക്വസ്റ്റ്യൻ. Carriage is connected with the mainspring by using dash. Carriage is connected with the mainspring by using a dash. അതായത് ഡാഷ് ഉപയോഗിച്ച് മെയിൻ സ്പ്രിങ്ങുമായി കാരേജ് ബന്ധിപ്പിച്ചിരിക്കുന്നു. കാരേജ് എന്ന് പറഞ്ഞാൽ വണ്ടി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ലൂസ് ഡോഗ്, ഓപ്ഷൻ ബി പിനിയൻ വീല്, ഓപ്ഷൻ സി ഡ്രോഗ് ബാൻഡ്, ഓപ്ഷൻ ഡി കാരേജ് റാക്ക്. കാരേജ് ഈസ് കണക്റ്റഡ് വിത്ത് ദ മെയിൻ സ്പ്രിംഗ് ബൈ യൂസിങ് ഡ്രോ ബാൻഡ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ. സിലിണ്ടർ ഈസ് മെയ്ഡ് വിത്ത് ദ റബ്ബർ ഇൻസ്റ്റെഡ് ഓഫ് മെറ്റൽ. വൺ ഓഫ് ദ ഫോളോയിങ് റീസൺസ് ഈസ് നോട്ട് സൂട്ടബിൾ വിത്ത് ഇറ്റ്. സിലിണ്ടർ ഈസ് മെയ്ഡ് വിത്ത് ദ റബ്ബർ ഇൻസ്റ്റെഡ് ഓഫ് മെറ്റൽ. വൺ ഓഫ് ദ ഫോളോയിങ് റീസൺസ് ഈസ് നോട്ട് സൂട്ടബിൾ വിത്ത് ഇറ്റ്. അതായത് ഈ ലോഹത്തിന് പകരം റബ്ബർ ഉപയോഗിച്ചാണ് സിലിണ്ടർ നിർമ്മിക്കുന്നത്. ഇനി പറയുന്ന കാരണങ്ങളിൽ ഒന്ന് അതിന് അനുയോജ്യമല്ല എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഹൈ സൗണ്ട് വൈൽ ടൈപ്പിംഗ്, ഓപ്ഷൻ ബി ഡാമേജ് ഓഫ് ദ ടൈപ്പ് ഫേസ്, ഓപ്ഷൻ സി നോ ക്ലിയർ ഇംപ്രഷൻ ഓഫ് ദ ലെറ്റേഴ്സ്,
Option D, considering the cost of metal. Cylinder is made with rubber instead of metal. One of the following reason is not suitable with it. Option D ആണ് answer, considering the cost of metal. അടുത്ത question. What will happen to the carriage when we type one letter? What will happen to the carriage when we type one letter? അതായത് നമ്മൾ ഒരു അക്ഷരം ടൈപ്പ് ചെയ്യുമ്പോൾ കാരിയേജിന് അതായത് വണ്ടിക്ക് എന്ത് സംഭവിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ, മൂവ് വൺ സ്പേസ് ടു ദ ലെഫ്റ്റ് സൈഡ്. ഓപ്ഷൻ ബി, മൂവ് ഹാഫ് സ്പേസ് ടു ദ ലെഫ്റ്റ് സൈഡ്. ഓപ്ഷൻ സി, മൂവ് വൺ സ്പേസ് ടു ദ റൈറ്റ് സൈഡ്. Option D, none of these. What will happen to the carriage when we type one letter? Option B and answer, move half space to left side. Other question. If there is one dog in typewriter, how many escapement wheel is required to operate the typewriter? അതായത് ഈ ടൈപ്പ്റൈറ്ററിൽ ഒരു ഡോഗ് ഉണ്ടെങ്കിൽ ടൈപ്പ്റൈറ്റർ പ്രവർത്തിപ്പിക്കാൻ എത്ര എസ്കേപ്മെന്റ് വീൽ ആവശ്യമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഓപ്ഷൻ എ 1, ഓപ്ഷൻ ബി 2, ഓപ്ഷൻ സി 3, ഓപ്ഷൻ ഡി none of these. If there is one dog in typewriter, how many escapement wheel is required to operate the typewriter? Option B and answer 2. അടുത്ത question. One of the following is not included in the Rocher mechanism. One of the following is not included in the Rocher mechanism. അതായത് ഇനി പറയുന്നതിൽ ഒന്ന് റോച്ചർ മെക്കാനിസത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ, മെയിൻ സ്പ്രിങ്. ഓപ്ഷൻ ബി, പിനിയൻ വീല്. ഓപ്ഷൻ സി, ലൂസ് ഡോഗ്. ഓപ്ഷൻ ഡി, എസ്കേപ്മെന്റ് വീല്. One of the following is not included in the Rocher mechanism. Option A and answer, main spring. Other question. What will happen to the carriage if we use two loose dogs in a typewriter? What will happen to the carriage if we use two loose dogs in a typewriter? അതായത് നമ്മൾ രണ്ട് ലൂസ് ഡോഗ് അതായത് അയഞ്ഞ ഡോഗ്സ് ടൈപ്പ്റൈറ്ററിൽ ഉപയോഗിച്ചാൽ കാരിയേജിന് എന്ത് സംഭവം, വണ്ടിക്ക് എന്ത് സംഭവിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ, കാരിയേജ് വിൽ ബി ഓൺ ലെഫ്റ്റ് എൻഡ്. ഓപ്ഷൻ ബി, കാരിയേജ് വിൽ ജമ്പ് ടു ദ ലെഫ്റ്റ് സൈഡ്. ഓപ്ഷൻ സി, ജെർക്കിംഗ് ടു ദ കാരിയേജ്. ഓപ്ഷൻ ഡി, നോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ്. വാട്ട് വിൽ ഹാപ്പൻ ടു ദ കാരിയേജ് ഇഫ് വി use two loose dogs in a typewriter? Option D and answer, no step by step movement. Other question. How many tensions are in a typewriter? How many tensions are in a typewriter? അതായത് ഒരു ടൈപ്പ്റൈറ്ററിൽ എത്ര ടെൻഷനുകൾ ഉണ്ട്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ 1, ഓപ്ഷൻ ബി 2, ഓപ്ഷൻ സി 3, ഓപ്ഷൻ ഡി 4. How many tensions are in a typewriter? Option C and answer 3. അടുത്ത question. What is true in the case of segment shift system from the following statements? അതായത് ഇനി പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് സെഗ്മെന്റ് ഷിഫ്റ്റ് സിസ്റ്റത്തിന്റെ കാര്യത്തിൽ എന്താണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ, ഇംപ്രസ് ദ ലോവർ ക്യാരക്ടർ വൈൽ പ്രസിംഗ് ഷിഫ്റ്റ് കീ. ഓപ്ഷൻ ബി, ഇംപ്രസ് ദ അപ്പർ ക്യാരക്ടർ വൈൽ പ്രസിംഗ് ഷിഫ്റ്റ് കീ. ഓപ്ഷൻ സി, ഇറ്റ് ഈസ് കണക്റ്റഡ് വിത്ത് ദ മൂവ്മെന്റ് ഓഫ് കീസ്. ഓപ്ഷൻ ഡി, ഇറ്റ് ഈസ് കണക്റ്റഡ് വിത്ത് ദ മൂവ്മെന്റ് ഓഫ് കാരിയേജ്. വാട്ട് ഈസ് ട്രൂ ഇൻ ദ കേസ് ഓഫ് സെഗ്മെന്റ് ഷിഫ്റ്റ് സിസ്റ്റം ഫ്രം ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ്സ്? ഓപ്ഷൻ ബി ആൻഡ് ആൻസർ, ഇംപ്രസ് ദ അപ്പർ ക്യാരക്ടർ വൈൽ പ്രസിംഗ് ഷിഫ്റ്റ് കീ. അടുത്ത ക്വസ്റ്റ്യൻ. Complementary clause yours lovingly is used in dash letters. Complementary clause yours lovingly is used in dash letters. അതായത് കോംപ്ലിമെന്ററി ക്ലോസ് yours lovingly ഡാഷ് അക്ഷരങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ, പേഴ്സണൽ ലെറ്റേഴ്സ്. ഓപ്ഷൻ ബി, ഒഫീഷ്യൽ ലെറ്റേഴ്സ്. ഓപ്ഷൻ സി, ഗവൺമെന്റ് ഒഫീഷ്യൽ ലെറ്റേഴ്സ്. ഓപ്ഷൻ ഡി, സെക്രട്ടറിയൽ ലെറ്റേഴ്സ്. കോംപ്ലിമെന്ററി ക്ലോസ് yours lovingly is used in dash letters. ഓപ്ഷൻ എ ആണ് ആൻസർ, പേഴ്സണൽ ലെറ്റേഴ്സ്. അടുത്ത ക്വസ്റ്റ്യൻ.
We can write 600 by using Roman letters in one of the following way. അതായത് ഇനി പറയുന്നവയിൽ ഒന്നില് റോമൻ അക്ഷരങ്ങൾ ഉപയോഗിച്ച് നമുക്ക് 600 എഴുതാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ LXX, ഓപ്ഷൻ ബി DXX, ഓപ്ഷൻ സി DCC, option D DC. We can write 600 by using Roman letters in one of the following way. Option D and answer DC. Other question. How many space should be left after question mark? How many space should be left after question mark? അതായത് ചോദ്യചിഹ്നത്തിന് ശേഷം എത്ര ഇടം ശേഷിക്കണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ 1, option B 1.5, option C 2, option D 3. How many space should be left after question mark? Option C and answer 2. Other question. Abbreviations of the designation of the official is DTE. Give its correct expansion. അതായത് ഈ ഉദ്യോഗസ്ഥന്റെ പദവിയുടെ ചുരുക്കെഴുത്ത് DTE എന്നാണ്. അതിന്റെ ശരിയായ വികാസം നൽകുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഡയറക്ടർ ഓഫ് ടൂറിസം എഡ്യൂക്കേഷൻ, ഓപ്ഷൻ ബി ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ, ഓപ്ഷൻ സി ഡയറക്ടർ ഓഫ് ട്രാൻസ്പോർട്ട് എഞ്ചിനീയറിംഗ്, ഓപ്ഷൻ ഡി ഡയറക്ടർ ഓഫ് ടൂറിസം എഞ്ചിനീയറിംഗ്. അബ്രിവേഷൻ ഓഫ് ദ ഡെസിഗ്നേഷൻ ഓഫ് ദ ഒഫീഷ്യൽ ഈസ് DTE. Give its correct expansion. Option B and answer Director of Technical Education. Other question. Marginal notes can be typed with the help of a dash. Marginal notes can be typed with the help of a dash. അതായത് ഡാഷ് ഉപയോഗിച്ച് മാർജിനൽ നോട്ടുകൾ ടൈപ്പ് ചെയ്യാം. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ variable line spacer, option B line space lever, option C back spacer, option D marginal release lever. Marginal notes can be typed with the help of marginal release lever. Option D ആണ് answer. അടുത്ത question. Cylindrical drum is the part of a dash. Cylindrical drum is the part of a dash. അതായത് സിലിണ്ടറിക്കൽ ഡ്രം ഒരു ഡാഷിന്റെ ഭാഗമാണ്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഡ്യൂപ്ലിക്കേറ്റർ, ഓപ്ഷൻ ബി ടൈപ്പ്റൈറ്റർ, ഓപ്ഷൻ സി കമ്പ്യൂട്ടർ, ഓപ്ഷൻ ഡി നൺ ഓഫ് ദീസ്. സിലിണ്ടറിക്കൽ ഡ്രം ഈസ് ദ പാർട്ട് ഓഫ് എ ഡ്യൂപ്ലിക്കേറ്റർ. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ. How much right side margin will leave for an official letter? How much right side margin will leave for an official letter? അതായത് ഒരു ഔദ്യോഗിക കത്തിന് എത്ര വലതുവശത്തെ മാർജിൻ നൽകുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ 5, ഓപ്ഷൻ ബി 10, ഓപ്ഷൻ സി 15, ഓപ്ഷൻ ഡി നൺ ഓഫ് ദീസ്. How much right side margin will leave for an official letter? Option A and answer 5. Other question. Where will we type on IGS on a cover? Where will we type on IGS on a cover? അതായത് ഈ ഒരു കവറിൽ നമ്മൾ എവിടെയാണ് ഓൺ IGS എന്ന് ടൈപ്പ് ചെയ്യുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ലെഫ്റ്റ് സൈഡ് ഓഫ് ദ കവർ, ഓപ്ഷൻ ബി റൈറ്റ് സൈഡ് ഓഫ് ദ കവർ, ഓപ്ഷൻ സി ടോപ്പ് ഓഫ് ദ കവർ, option D bottom of the cover. Where will we type on IGS on a cover? Option C and answer top of the cover. Other question. Which type of font has decoration lines projecting from its character? അതായത് ഏത് തരത്തിലുള്ള ഫോണ്ടാണ് അതിന്റെ പ്രതീകത്തിൽ നിന്ന് ഡെക്കറേഷൻ ലൈനുകൾ ഉള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ സാൻസ് സെറിഫ്, ഓപ്ഷൻ ബി സെറിഫ്, ഓപ്ഷൻ സി സ്ക്രിപ്റ്റ്, ഓപ്ഷൻ ഡി കർസീവ്. വിച്ച് ടൈപ്പ് ഓഫ് ഫോണ്ട് ഹാസ് ബീൻ ഡെക്കറേഷൻ ലൈൻസ് പ്രൊജക്ടിങ് ഫ്രം ഇറ്റ്സ് ക്യാരക്ടർ? ഓപ്ഷൻ ബി ആൻഡ് ആൻസർ സെറിഫ്. അടുത്ത ക്വസ്റ്റ്യൻ.
Dash are the first 6 letters on the first row of the PC keyboard. Dash are the first 6 letters on the first row of the PC keyboard. അതായത് ഈ പി സി കീബോർഡിന്റെ ആദ്യ വരിയിലെ ആദ്യത്തെ 6 അക്ഷരങ്ങളാണ് ഡാഷ്. ഓപ്ഷൻ എ എസ് ഡി എഫ് ജി എച്ച്, ഓപ്ഷൻ ബി ക്യു ഡബ്ല്യു ഇ ആർ ടി വൈ, ഓപ്ഷൻ സി ഇസഡ് സി വി ബി എൻ, ഓപ്ഷൻ ഡി 1 2 3 4 5 6. ഡാഷ് ആർ ദ ഫസ്റ്റ് 6 ലെറ്റേഴ്സ് ഓൺ ദ ഫസ്റ്റ് റോ ഓഫ് ദ പി സി കീബോർഡ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, ക്യു ഡബ്ല്യു ഇ ആർ ടി വൈ. അടുത്ത ക്വസ്റ്റ്യൻ. Which of the following is not a type of tab stop? Which of the following is not a type of tab stop? അതായത് ഇനി പറയുന്നവയിൽ ഏതാണ് ഒരു തരം ടാബ് സ്റ്റോപ്പ് അല്ലാത്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ബാറ്, ഓപ്ഷൻ ബി ഡെസിമല്, ഓപ്ഷൻ സി പോയിന്റ്, ഓപ്ഷൻ ഡി ലെഫ്റ്റ്. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് നോട്ട് എ ടൈപ്പ് ഓഫ് ടാബ് സ്റ്റോപ്പ്? ഓപ്ഷൻ സി ആണ് ആൻസർ, പോയിന്റ്. അടുത്ത ക്വസ്റ്റ്യൻ. The dash keys have the characters A, Z. The dash keys have the characters A, Z. അതായത് ഈ ഡാഷ് കീകൾക്ക് എ ഇസഡ് പ്രതീകങ്ങളുണ്ട്. ഓപ്ഷൻ എ ആൽഫബറ്റ് കീസ്, ഓപ്ഷൻ ബി ന്യൂമറിക് കീസ്, ഓപ്ഷൻ സി സ്പെഷ്യൽ കീസ്, ഓപ്ഷൻ ഡി ഫങ്ഷൻസ് കീസ്. ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ് ആൻസർ, ആൽഫബറ്റ് കീസ്. അടുത്ത ക്വസ്റ്റ്യൻ. We can write the small letter by using the dash and the caps lock keys. We can write the small letter by using the dash and the caps lock keys. അതായത് ഡാഷ് ക്യാപ്സ് ലോക്ക് കീകൾ ഉപയോഗിച്ച് നമുക്ക് ചെറിയ അക്ഷരം എഴുതാം. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഷിഫ്റ്റ്, ഓപ്ഷൻ ബി സ്പേസ് ബാർ, ഓപ്ഷൻ സി എൻ്റർ, ഓപ്ഷൻ ഡി കൺട്രോൾ. ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ് ആൻസർ, ഷിഫ്റ്റ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.